എല്ലാവർക്കും ക്രിയേറ്റീവ് ടിപ്സ് ബൈ ഹുസൈൻ സഖാഫി എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾക്ക് മുമ്പിലൊരു വിഷയം അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്തത്. സാധാരണ ഖുർആനിലെ ആയത്തുകളോ ഹദീസുകളോ ഒക്കെ ആയിട്ട് ധാരാളം പാഠങ്ങളാണ് പറയാറുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറയുന്നത്, ഞാൻ സേവനം ചെയ്യുന്ന ഈ പള്ളിയിൽ പല സമയങ്ങളിലായിട്ട് ധാരാളം പല്ലികളെ കാണാം. നിസ്കരിക്കുന്ന സ്ഥലത്തൊക്കെ പല്ലിയുടെ കാഷ്ടങ്ങളും, ഒരു നിസ്കാര സമയത്ത് അത് എടുത്തിട്ടാൽ വീണ്ടും അടുത്ത വക്തിന് സമയമാവുമ്പോഴേക്ക് അതൊക്കെ നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത് കാണാം. പല പ്രാവശ്യമായിട്ട് നമ്മളത് വൃത്തിയാക്കും, കോരിയിടും. പിന്നെ പലരും പറയുമ്പോൾ അത് കാണുന്നവർക്ക് ഒക്കെ എടുത്ത്, ആരാണോ ആദ്യം കണ്ടത് അവർക്ക് എടുത്തു മാറ്റൽ നിർബന്ധമാണ് എന്നൊക്കെ ഹദീസുകളൊക്കെ നമ്മൾ ഉണർത്തേണ്ട രൂപത്തിലൊക്കെ. അത്രമാത്രം പല്ലികളെ കൊണ്ട് ശല്യമായപ്പോൾ ഞാനതിങ്ങനെ ഓരോരുത്തരോട് ചോദിക്കും, എന്താണ് പല്ലികളെ തുരത്താൻ വേണ്ടി എന്ത് ചെയ്യണം? അങ്ങനെ പല യൂട്യൂബിലും കയറിയിട്ടൊക്കെ നോക്കി, യൂട്യൂബിൽ ഉള്ളി അതേപോലെ വെളുത്തുള്ളിയൊക്കെ കൂട്ടിയിട്ട് വാസനയുള്ള വസ്തുക്കളൊക്കെ മിക്സിയിലിട്ട് അരച്ചിട്ട് അതിൻ്റെ നീര് പൊടിയിച്ചാൽ അത് പള്ളിയുടെ ഉള്ളിലൊക്കെ ആക്കിയാൽ പോകും എന്ന് കണ്ടു. അപ്പോൾ കൂടുതൽ വാസനയൊന്നും അകത്താക്കാൻ പറ്റില്ലല്ലോ. ചില സമയങ്ങളിൽ എ സി ഒക്കെ ഇടുന്ന പള്ളിയൊക്കെ ആകുമ്പോൾ അടച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ വാസനകൾ വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ കുറഞ്ഞ ചില സമയങ്ങളിൽ ഞാനത് അതൊക്കെ അങ്ങനെയൊക്കെ നോക്കി ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ പല്ലികൾക്കൊരു മാറ്റമില്ല. പിന്നീടാണ് ഇവിടെ നിസ്കരിക്കാൻ വരുന്നൊരു പ്രായം ചെന്ന ഒരാൾ പറഞ്ഞു, അവരുടെ വീട്ടിൽ അവരുടെ മകൾ ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്തു നോക്കാം എന്ന് കരുതി അത് ചെയ്തപ്പോൾ നല്ല റിസൾട്ടാണ് വന്നത്. അത് എവിടെയും ശ്രമിച്ചിട്ടൊന്നും കിട്ടിയില്ല അങ്ങനെ ഒരു കാര്യം. അതെന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ കോയിമുട്ടയുടെ തോട് പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളം ആ പുറം ഭാഗം മാത്രം, അത് എവിടെയാണോ പല്ലികൾ കൂടുതൽ വരുന്നത് അവിടെ കൊണ്ടുപോയി വെച്ചാൽ പല്ലി വരില്ല എന്ന് ഒരഭിപ്രായം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനതൊന്ന് ചെയ്തു നോക്കാൻ വേണ്ടി ഒന്ന് ഒരുങ്ങി. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ കോയിയുടെ മുട്ടയുടെ തോട് ഒഴിവാക്കിയതിൻ്റെ ശേഷം പിന്നെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറ്റല്ലേ, അതുകൊണ്ടത് കഴുകി. അതിൻ്റെ മുട്ടയുടേതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, എന്നാലും ആ തോട് കണ്ടാൽ തന്നെ പല്ലി വരില്ല എന്നാണ് പറഞ്ഞു. അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുകൊണ്ടത് നിങ്ങളോട് ഒന്ന് പങ്കുവെക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്തത്. ഇൻഷാല്ലാ നിങ്ങൾക്കും പരീക്ഷിക്കാം. ഇവിടെ ഞാനത് ചെയ്തപ്പോൾ നല്ല റിസൾട്ടാണ്. മറ്റേത് എല്ലാ സമയത്തും ഈ പള്ളിയുടെ ഉള്ളിലേക്ക് വരുമ്പോൾ ജനലിൻ്റെ ഭാഗം വാതിലിൻ്റെ ഭാഗമൊക്കെ മറ അതിൻ്റെ കർട്ടനൊക്കെ നീക്കുമ്പോൾ അവിടെ രണ്ടും മൂന്നും പല്ലികളാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ എ സിയുടെ മുകളിലൊക്കെ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ വന്നിട്ട് അവർ തമ്പടിച്ച് നിൽക്കാറുണ്ട്. ഇപ്പോൾ പല്ലികളൊറ്റൊന്നിനെയും ഇവിടെ എവിടെയും കാണാൻ കിട്ടുന്നില്ല. എല്ലാ ജനലിൻ്റെ ഭാഗത്തൊക്കെ കൊണ്ടുപോയി വെച്ചു. അത് വെച്ചതായിട്ട് നിങ്ങൾക്ക് അദൃശ്യങ്ങൾ കാണാം. ഇൻഷാല്ലാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഉപകാരപ്രദമാണെങ്കിൽ. ഈ ഒരു ഐഡിയ നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ടാവാം, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണിത് അറിഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇതൊരു അറിവായിട്ട് വെക്കുന്നു. അപ്പോൾ നമ്മൾ വെച്ച് നോക്കുകയാണ്, മുട്ടത്തോട് കഴുകിയിട്ടാണ് നമ്മൾ വെക്കണത്. പള്ളിയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ അതിൻ്റെ വാസനൊന്നും വേണ്ടെന്ന് വിചാരിച്ചിട്ട് കഴുകിയിട്ടൊക്കെ കൊണ്ടുപോയി വെക്കുകയാണ്. ഇവിടെ കാര്യമായിട്ട് ജനലിലാണ്, ജനലിൻ്റെ ഭാഗത്താണ് കൂടുതൽ കാണുക. അപ്പോൾ അവിടെ ഒരു മുലക്കിൽ കൊണ്ടുപോയി വെക്കാം. ജനലിൻ്റെ മേലെയും ആ കർട്ടൻ്റെ ഇടയിലൊക്കെ ആയിട്ടാണ് സാധാരണ പല്ലികൾ ഉണ്ടാവുക. ഈ ഭാഗത്തൊക്കെ വെച്ചു. ഇത് വെച്ചതിന് ശേഷം ഒരു ദിവസം കൊണ്ട് തന്നെ പല്ലികളൊന്നും കാണാനില്ല. എല്ലാം കൂടെ ഒന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. എയറോളിൻ്റെ ഉള്ളിലൊക്കെയാണ് കൂടുതലുണ്ടാവുക. അതുപോലെ
ഏസിയുടെ മുകൾ ഭാഗം ഏസിയുടെ ഉള്ളിലേക്കൊക്കെ കയറി അവിടെ ധാരാളം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ എവിടെയും കാണാനില്ല. ഒരു ദിവസം വെച്ച് കഴിഞ്ഞപ്പോഴേക്കും രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ കണ്ടതുപോലെ ജനലിൻ്റെയും മറയുടെയും വിരിയുടെയും ഒക്കെ അടുത്ത് കൊണ്ടുപോയി വെച്ചപ്പോൾ നല്ല മാറ്റമുണ്ട് പല്ലികൾക്ക്. നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. എന്തുകൊണ്ടാണ് ഈ പല്ലി മുട്ടയുടെ ഈ തോട് കാണുമ്പോൾ ഓടി ഒളിക്കുന്നത് എന്നറിയില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അറിയുമെങ്കിൽ താഴെ കമൻ്റായിട്ട് ഇടാം. പിന്നെ യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഇതുപോലത്തെ ഒരു വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും അടുത്തിങ്ങനെ വിവരം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതും അറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഏതായിരുന്നാലും നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.